അയ്യോ അയ്യോ എന്താ വെച്ചിട്ടറിയോ, സൗണ്ടൊക്കെ പോയി. നമ്മൾ ആ ചലഞ്ച് ചെയ്തില്ലേ, തലവേദനിക്കുക, സൗണ്ട് പോയെണ്ണ ആ കുഴഞ്ഞൂടെ കിടക്കുക. രാജേട്ടൻ അങ്ങനെ ചീത്ത പറയും. ഞാൻ മറ്റേ ആ ഒരു ചലഞ്ച് വീഡിയോ എടുത്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ വിശേഷം എന്ന് പറഞ്ഞാൽ കുക്കിങ്ങോ അങ്ങനെയുള്ളതൊന്നുമല്ല കേട്ടോ. 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിൽ കമൻറ്റ് ഉണ്ടായിരുന്നു, ചേച്ചി സ്നീസിങ് ചലഞ്ച് വീഡിയോ സത്യമായിട്ട് എന്താ സംഭവം എന്ന് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്ന് പറഞ്ഞ് നോക്കി. അപ്പോൾ നോക്കുമ്പോൾ എന്താ സംഭവം എന്നറിയോ, നമ്മുടെ ഈ തുമ്മലില്ലേ, തുമ്മിട്ട് അതിൻ്റെ ചലഞ്ച് വീഡിയോ. അതിന് ഞാൻ ഒറ്റയ്ക്കാണ്, കൂടെ ആയില്ല കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചു, വൈക്കൊന്നും അറിയില്ല, ചിലപ്പോൾ തോളാവും, അല്ലെങ്കിൽ അത് ഓക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ വേണ്ട ചകിരീൻ്റെ നാര്. ചിലർ മൂക്കുപൊടിയൊക്കെ ഇട്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. മൂക്കുപൊടി നമ്മൾ കിട്ടാൻ പക്ഷെ ഇത് പറ്റൂല. മൂക്കുപൊടിയോടെ നമുക്ക് പറ്റിയ അലർജിയുടെ പ്രശ്നം ഉണ്ടാവുന്നത് പറ്റില്ല. പിന്നെ നമുക്ക് ഇതിൻ്റെ നൂലെടുക്കാം, തോട്ടത്തിൻ്റെ നൂല്. നോക്കി നോക്കാം എങ്ങനെ ഉണ്ട്, എന്താവും എന്നറിയില്ല. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ. അപ്പം ഫസ്റ്റ് ഇതിലൊക്കെ തുടങ്ങാം. ഇതിലുള്ള മുറിയാവുന്നറിയില്ല, നമുക്ക് നോക്കാം. ഇവിടെ വരട്ടെ, എന്താവുന്നൊന്നും അറിയില്ല കേട്ടോ. എനിക്ക് ചിരി വരും, ഇത് കാണുമ്പോൾ കളിയാക്കും അറിയില്ല. പക്ഷെ എൻ്റെ ഒന്ന് ചലഞ്ച് ചെയ്ത് വിളിച്ച പോലെയല്ലേ, ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വന്നപ്പോൾ നമ്മളത് ചെയ്യും നോക്കാം. ഇല്ലാതെ വന്നില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്നാകട്ടെ, അറിയില്ല സംഭവം. മൂക്കുപ്പൊടിയൊക്കെ എനിക്ക് പെട്ടെന്ന് പറ്റും. വരട്ടെ. അടുത്തുള്ളവർക്ക് ഓടിക്കൂടാ തുടങ്ങി കണ്ടത് വളരെ കുറച്ചേരം വെയിറ്റിട്ടോ. ഇതെടുത്താലേ ഇത് വേദനയ്ക്കും കേട്ടോ. ഇതോടൊപ്പം നമുക്ക് വേദനയ്ക്കുണ്ട് കേട്ടോ. നമുക്ക് തൊട്ട് നോക്കാം.
മൂക്കൊക്കെ വീങ്ങാൻ തുടങ്ങി. കണ്ണൊക്കെ ചൊറിയ. എന്നാലും എന്നോട് ഇങ്ങനത്തെ ഒരു ചലഞ്ച് ചോദിച്ചത് വേറെ എന്തൊക്കെ ചലഞ്ചുകളുണ്ട്, തിന്നാനുള്ള എന്തൊക്കെ ചലഞ്ചുകളുണ്ട്. കണ്ണൊക്കെ ലാസ്റ്റിന്റെ രൂപം കാണാം കേട്ടോ. സൗണ്ടൊക്കെ അടഞ്ഞിടന്ന് പോകുന്നുണ്ട്. മൂക്കുന്നൊക്കെ വെള്ളം വരും. ചലഞ്ചിങ് വീഡിയോ. നിൽക്കാമോ? അന്നപ്പം നല്ലതായിട്ട് സൗണ്ടൊക്കെ മൊത്തം മാറി തുടങ്ങി. തുമ്മിട്ട് എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ രാജേട്ടനെ ചീത്തേക്ക് കൊല്ലും. നോക്കാലോ നമുക്ക് എത്ര നേരം, കുറച്ച് നേരം. സത്യം പറഞ്ഞാൽ കുഴങ്ങിട്ടോ. മുഖപ്പൊടിയുടെ ആവശ്യമില്ല കേട്ടോ, നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ ചെയ്യാം. എന്നാലും എന്നോട് വേറെ വല്ല തീറ്റ മത്സരത്തിൻ്റെ ചലഞ്ചും ആയിരുന്നെങ്കിൽ നന്നായിരുന്നു. എന്നാലും ഞാൻ ചെയ്ത് നോക്കിയതാണ്. കണ്ടോ മൊത്തം ചുമന്നില്ലേ കണ്ണൊക്കെ, സൗണ്ടൊക്കെ പോയി. നല്ല പണിയാണ് കേട്ടോ അത്. എന്നാലും ഇന്ന് വിളിച്ചതിന് ഞാൻ ചെയ്ത് നോക്കിയതാണ്. സംഭവം ഓക്കെയാണ്. അയ്യോ മറ്റേ ആ പൊടിയില്ലേ, എന്തായാലും പറയാം, മുഖപ്പൊടി, അതുണ്ടെങ്കിൽ നമുക്ക് ഇതിന് കൂടുതൽ നല്ല രസമായിട്ട് ചെയ്യാറുണ്ട്. കുറേ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ തുമ്മണത് ആരാന്നൊക്കെ ഉള്ളത് വെച്ചിട്ട് ഏതായാലും നല്ല രസമൊക്കെ ഉണ്ട് സംഭവം. പക്ഷേ തൊണ്ട കടന്നു പോയി. ഞാൻ പിടിച്ചു തുമ്പാൻ പറ്റണില്ല. ഉറക്കെ തുമ്പഴേ തൊണ്ടയ്ക്കാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ ഇനി ഞാൻ അങ്ങനെ മൂക്കപ്പൊടി കിട്ടുമ്പോൾ നമുക്ക് ഇവിടെ ആരെങ്കിലുമൊക്കെ വേണം, നമ്മുടെ കൂടെ മത്സരിക്കാൻ ആരെങ്കിലുമൊക്കെ വേണം. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം. നമ്മൾ ഒറ്റയ്ക്കാവുമ്പോഴേ ഇതിൻ്റെ സൗണ്ടൊക്കെ മാറി. അപ്പോൾ ഞാൻ നിർത്തിട്ടോ. രണ്ടാമത്തെ സംഭവം സൂപ്പറാണ്.
അപ്പം എന്നാലും നമ്മളെ ഇന്നത്തെ ചലഞ്ചിങ് വീഡിയോ ഇവിടെ നിർത്തണേ. അപ്പം ഇനി മറ്റൊരു ചലഞ്ച് ആയിട്ട് വരാം കേട്ടോ. എത്ര